കസ്റ്റംസ് കേസ് രജിസ്റ്റർ ചെയ്ത് 7 ദിവസം കഴിഞ്ഞിട്ടും പിടിക്കാൻ കഴിയാതിരുന്ന സ്വപ്ന സുരേഷിനെയും സന്ദീപിനെയും എൻഐഎ കേസെടുത്ത് 24 മണിക്കൂർ കൊണ്ടുപോക്കി സംസ്ഥാന പോലീസിന്റെ സഹായമില്ലാതെ തന്നെ പ്രതികളെ പിടികൂടിയ എൻഐഎ സംഘം തരുന്ന സൂചന ഒരു കാരണവശാലും പോലീസിന്റെ സഹായം തേടില്ല എന്നു തന്നെയാണ് ഇതോടെ കേസിലകപ്പെട്ട വമ്പൻ സ്രാവുകൾ നീന്താൻ തുടങ്ങിയിട്ടുണ്ട് സ്വപ്നയുമായി ബന്ധപ്പെട്ട് നിരവധി ഉന്നതരുടെ പേരുകളാണ് പുറത്തുവരുന്നത് കഴിഞ്ഞ ദിവസം കസ്റ്റംസിൽ നിന്ന് ചോർന്ന കോൾ ലിസ്റ്റ് പ്രകാരമുള്ള വാർത്ത ജന്മഭൂമി പ്രസിദ്ധീകരിച്ചിരുന്നു അതിൽ കെടി ജലീലാണ് ഏറ്റവും കൂടുതൽ തവണ സ്വപ്നയുമായി ഫോൺ വഴി ബന്ധപ്പെട്ടതെന്ന് തെളിഞ്ഞിരുന്നു എന്നാൽ ശബരിമല സ്ത്രീ വിഷയത്തിൽ കുടലൂത്ത് നടത്തുകയും വിശ്വാസികളെ അപമാനിക്കുകയും ചെയ്ത തെക്കൻ കേരളത്തിലെ ഒരു മന്ത്രിയും ഈ ലിസ്റ്റിൽ ഉണ്ടെന്നാണ് സൂചന താടിയുള്ള അപ്പന് പേടി തോന്നി തുടങ്ങിയിട്ടുണ്ടാകാം ആ പ്രമുഖന്റെ പേര് അധികം വൈകാതെ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കാം ഷാർജ ഭരണാധികാരി ഡോക്ടർ ഷെയ്ഖ് ബിൻ സുൽത്താൻ ബിൻ അൽ ഖാസിമിയുടെ കേരളത്തിലേക്കുള്ള വരവ് സംഘടിപ്പിച്ച കൂട്ടത്തിലെ പ്രധാനിയായിരുന്നു മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവ് കേരളത്തിന്റെ ദില്ലി ഏജന്റായി പ്രവർത്തിക്കുന്ന എക്സ് എംബിയുമെല്ലാം വരും ദിവസങ്ങളിൽ എൻഐഎ ചോദ്യം ചെയ്തേക്കാം അതുപോലെ തന്നെ പ്രധാനമായ മറ്റൊരു വിവരം ഇവരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രണ്ട് ഐപിഎസ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥരും എൻഐഎ നിരീക്ഷണത്തിലാണ് തലസ്ഥാനത്ത് പല പ്രമുഖരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു വനിതയാണ് സ്വപ്ന അതുകൊണ്ട് തന്നെ അവരുടെ മൊഴികളിൽ നിറയുന്നതും ഉന്നതരായിരിക്കാം അതുപോലെ തന്നെ എൻഐഎക്ക് ചോദ്യം ചെയ്യുന്നതിനും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിനും ആരുടെയും പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് വേണ്ടെന്നിരിക്കെ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രമുഖർ ചോദ്യം ചെയ്യപ്പെടാം എൻഐഎ അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നീണ്ടാൽ പിന്നെ ഭരിക്കുന്ന പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ പാടുപെടേണ്ടി വരും ഒപ്പം ഉറങ്ങിക്കിടന്ന പ്രതിപക്ഷത്തിന് അത് ഉണർവേകുകയും ചെയ്യും ന്യൂസ് ഡെസ്ക് ന്യൂസ് ഇന്ത്യ